പണികളൊക്കെ കുറച്ച് കിട്ടിയതുകൊണ്ട് പിന്നെ ഇപ്പൊ ഡീസന്റ് ആണ്. ഡീസന്റ് എന്നല്ല, അങ്ങനെയല്ല, പ്രണയിക്കണം എന്നാ ഞാൻ പറയാം. അതുപോലെ വേറെ തേടി നടക്കുന്ന ആൾക്കാർ നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടാറുണ്ടോ അങ്ങനെ വേറെ? ഇല്ല, കണ്ടു മീൻസ് മോസ്റ്റ് ഓഫ് ദി ടൈം എന്നെ കുറച്ച് പരിചയപ്പെടുമ്പോഴേക്കും ആൾക്കാരെ സഹിക്കാൻ പറ്റില്ല, എന്റെ നാക്ക് സഹിക്കാൻ പറ്റില്ല, ഓടും. അപ്പൊ എന്നെ നന്നായി പക്ഷെ എന്നെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ആ ഒരു ടൈപ്പ് ഒരാൾക്കാർക്കോട് നമുക്ക് ചിലപ്പോ പ്രേമം തോന്നിയിട്ടുണ്ടാവില്ല, മനസ്സിലായി? എന്റെ അമ്മ പറയും എനിക്ക് കല്യാണം കല്യാണം എന്ന് കുറെ കാലങ്ങൾ ശല്യപ്പെടുന്നു, ഇപ്പൊ ശല്യപ്പെടുത്താറില്ല. എന്നോട് പറഞ്ഞു എന്തെങ്കിലും ആരെങ്കിലും ഒക്കെ കൊണ്ടുവന്ന് വാ, അപ്പൊ നമ്മൾ കെട്ടിച്ചേരും, അല്ലെങ്കിൽ നീ അവിടെ വന്നോ, നീ ഞങ്ങള് എന്താണ് ആരായാലും കുഴപ്പമില്ല, ശരി, അപ്പൊ എപ്പോഴെങ്കിലും ഒക്കെ ആരെങ്കിലും ഒക്കെ കൊണ്ടുവരാം, അങ്ങനെയൊക്കെ പറഞ്ഞില്ല. അപ്പൊ പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പൊതുവെ ഈ നമ്മുടെ സ്ത്രീകളോടുള്ള ഒരു അപ്രോച്ചിനെ കുറിച്ച്, ഇപ്പം ഒരുപാട് അതിക്രമങ്ങൾ, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളൊക്കെ ഇപ്പം നാട്ടിൽ വർദ്ധിച്ചു വരുന്ന കാലമാണ്. വയസ്സായവരും സേഫ് അല്ല, കൊച്ചുകുട്ടികളും സേഫ് അല്ല, അതാ ആരും തന്നെ സേഫ് സേഫ് എന്ന് വിചാരിക്കുന്ന ആൾക്കാരെ പോലെ ഏത് സമയത്ത് പണി കിട്ടുമെന്നുള്ളത് നോക്കിയിരുന്നാ മതി. അല്ല, അപ്പൊ ഞാൻ ചോദിക്കാൻ വന്നെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ഇങ്ങനെ പോസ്റ്റേഴ്സ്, ആ ഒരു പോസ്റ്റേഴ്സിന്റെ കുറച്ച് ആ ഫോട്ടോഷൂട്ടിന്റെ പടങ്ങളൊക്കെ പുറത്തു വന്നതിന് ശേഷം, ഇപ്പൊ അല്ലാതെ തന്നെയുള്ള ഒരാള് സുരക്ഷിതയല്ല, അപ്പൊ ഇങ്ങനെ കൂടെ വരുമ്പോഴത്തേക്കും പൊതുവെ ഒരു വിഭാഗം ആൾക്കാർ നമ്മളോട് അപ്രോച്ചിനകത്ത് ഒരു വ്യത്യാസം, അപ്രോച്ചിൽ വ്യത്യാസം വന്ന, എനിക്ക് ഈ പോസ്റ്റ് ഇട്ടതിന് ശേഷം വലിയ ശല്യങ്ങളൊന്നും ഇല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ അങ്ങനെയാണ്. പിന്നെ മാത്രമല്ല, പൊതുവെ പണ്ട് മുതലേ എനിക്ക് ഞാനിപ്പോ മോഡേൺ ഡ്രസ് ഇട്ട് നടക്കാറുണ്ട്, അത്യാവശ്യം പുറത്തിറങ്ങിയിട്ട് നൈറ്റിലൊക്കെ നടക്കാറുണ്ട്. പക്ഷെ നൈറ്റിലൊക്കെ ഞാൻ തിരുവനന്തപുരം ഭയങ്കര സേഫ് ആയിട്ടെങ്കിൽ തോന്നിയിട്ടുണ്ട്. എനിക്ക് എന്നെ അങ്ങനെ ആരും വന്ന് ഡിസ്റ്റർബ് ചെയ്യുകയോ, ഇപ്പൊ വെറുതെ ഞാൻ പുറത്തൊക്കെ വെച്ചിട്ട് എന്നെ തോണ്ടിയോ അവരൊക്കെ തിരിച്ചു പോയി അടിച്ചിട്ടുണ്ട്. കാരണം എത്ര പേര് അടിച്ചിട്ടുണ്ട്? ഇപ്പൊ ടോട്ടൽ നമ്പർ ഒന്നും ചോദിക്കരുത്. എന്നാലും ട്രിവാൻഡ്രത്ത് ഒരു 3 വരെ. ബാക്കിയൊക്കെ പിന്നെ ഏറ്റവും കൂടുതൽ അടി കൊടുത്തിട്ടുള്ള ജില്ല ഏതാണ്? അങ്ങനെ തൃശ്ശൂർ. തൃശ്ശൂര്. അത് ആ കഥകളൊന്നും ചോദിക്കരുത്, അതൊക്കെ നമ്മള് കുറെ പേരെ ഹേർട്ട് ചെയ്യും, അതുകൊണ്ട് നമ്മള് ആ കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. എപ്പോഴെങ്കിലൊക്കെ ഞാൻ പറയാം, പക്ഷെ ആ കഥകള് ഒക്കെ വരാം. അപ്പൊ അല്ല, കൊടുക്കേണ്ടവരെ കൊടുക്കണം, കാരണം ഇപ്പൊ വഴിക്കൂടെ പോകുന്നവൻ നമ്മളെ തോണ്ടിയിട്ട് പോയാണോ? പ്രശസ്തരാരെങ്കിലും ഇതുപോലെ അടിച്ചിട്ടുണ്ട്? ഇല്ല, അതൊന്നും ചോദിക്കുന്നേ മല്ലേ. അതായത് ഞാൻ ഈ പറയാം, ഇതൊക്കെ പറയാം, അതായത് നമ്മുടെ ഈ വഴിയിലുള്ള പറയാം, തിരുവനന്തപുരത്ത് അത് പറയാം. ഇപ്പൊ നമ്മളൊരാൾ തോണ്ടിയിട്ട് പോയാൽ, ഞാൻ പെൺകുട്ടികളോട് എല്ലാവരും കൂട്ടാണ് പറയുന്നത്, നമ്മളൊരാൾ തോണ്ടിയിട്ട് പോയാൽ ആ സമയത്ത് ചിലപ്പോൾ നമ്മൾ അയാളെ കാണുള്ളൂ, പിന്നെ ജന്മത്ത് കിട്ടില്ല. അപ്പൊ അവസരം വഴക്കത് അപ്പൊ തന്നെ കൊടുക്കണം, ആ ഒരു അഭിപ്രായം കാര്യം. കാരണം അല്ലെങ്കിൽ മോശമായ ബിഹേവ് ചെയ്ത അപ്പൊ ഇനി അവരെ കാണാൻ ചിലപ്പോൾ സാധ്യമില്ല, അപ്പൊ തന്നെ കൊടുത്തോട്ടല്ലേ നല്ലത്. പക്ഷെ എന്റെ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാം, അതായത് എന്നെ അങ്ങനെ അധികം പേരെ ശല്യപ്പെടുത്തിയിട്ടില്ല. എന്താണ് എന്നോട് ചിലർ പറയുന്നത്, നിന്നെ കാണുമ്പോ തന്നെ അടുക്കാൻ പറ്റൂല, കുറച്ച് പേടിയോ തോന്നുന്നു. അപ്പൊ ഞാൻ പേടിക്കാൻ, ഞാൻ എന്താ അല്ല, ബോഡി ലാംഗ്വേജിലൊരു ഒരു പക്ഷെ അങ്ങനെ പെട്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ലെന്ന് അറിയാം. ഈ പാവം പിടിച്ചിങ്ങനെ കൂനിക്കൂടി, അയ്യോ ഇപ്പൊ എന്നെ തൊട്ടാ ഞാനിവിടെ വീഴോ എന്നൊക്കെ ഒരു ബോഡി ലാംഗ്വേജിലുള്ള പെൺകുട്ടികളുടെ ഉണ്ട്. അങ്ങനത്തെ പെൺകുട്ടികളാണ് കൂടുതൽ ആൾക്കാര് ആണ് ഇവരെ ഒന്നും തിരിച്ചു പറയില്ല എന്നുള്ളൊരു ബോധം അവർക്കുണ്ട്. പക്ഷെ എന്നെ കാണുന്ന സമയത്ത് ഞാൻ ജീൻസ് അങ്ങനെ ഇട്ടിട്ടിരിക്കുന്ന ഞാൻ തിരിച്ച് നല്ല ചോദണം. സാരി ഒക്കെ കുറച്ച് പരിമിതി ഉണ്ട്, പക്ഷെ ജീൻസ് ആണെങ്കിൽ ഞാൻ തിരിച്ച് കൊടുക്കും, കൊടുത്തിരിക്കും, അത് ഉറപ്പാണ്. കാരണം അത്രയും ഫ്രീ ആണ് ഞാൻ. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മളുടെ ആറ്റിറ്റ്യൂഡ് ഒരു പെണ്ണിനെ കാണുന്ന സമയത്ത് ആണുങ്ങൾക്കും ഈ കുട്ടി പാവമാണോ, അല്ലെങ്കിൽ ഈ ചുരിദാറൊക്കെ ഇട്ട് ഇങ്ങനെ പതുങ്ങി നടക്കുന്ന ആൾക്കാരെയാണ് കൂടുതൽ ഉപദ്രവിക്കുക. ബസ് നമ്മളൊരു നോട്ടം നോക്കി അവിടെ നിൽക്കുന്ന ആൾക്കാരെ ഉള്ളു മിക്കതും. അപ്പൊ എനിക്ക് പറയാനുള്ള, പ്രതികരിക്കുകയും നമ്മൾ എന്താണ് പേടിത്തൊണ്ടിയാണ് എന്ന് മറ്റുള്ളവർക്ക് തോന്നിപ്പിക്കുകയും ചെയ്താൽ മാത്രമാണ് നമ്മളത് പ്രശ്നമുള്ളൂ. ഇപ്പൊ പുറമേയൊക്കെ ആൾക്കാർ ചിലപ്പോൾ എന്നെ കുറിച്ച് ഈ ഫോട്ടോ കണ്ട് ഒരുപാട് പേര് അനാവശ്യമൊക്കെ വേണ്ട, പക്ഷെ അവര് നമ്മുടെ നേരെ എത്തുന്ന സമയത്ത് അവർക്ക് പറയാനുള്ള അവര് പറയും. ഇപ്പൊ ആരായാലും എന്തായാലും പറയാം. നമുക്കിപ്പൊ ഇപ്പൊ ഈ ഉള്ളിലാണോ അങ്ങനെ ഒരു തോന്നലുണ്ട്? കാര്യം ഇപ്പൊ ഈ പെൺകുട്ടികളെ നമ്മളൊരു ഇപ്പൊ ഒരു കരാട്ടയോ കുംഫോ അല്ലെങ്കിൽ കളരിപ്പയറ്റോ ഒക്കെ പഠിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അത് ഇതൊക്കെ പഠിച്ചാലും നമ്മൾ പ്രയോഗിക്കാൻ അറിയണ്ടേ? ഇപ്പൊ ഞാൻ പെപ്പർ സ്പ്രേ ഉണ്ട്, എനിക്ക് ഇതുവരെ അത് യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ, എനിക്ക് ഇപ്പോൾ ഒരു തവണ നമ്മളല്ലേ നമ്മുടെ സൗണ്ട്, ഇപ്പൊ ഞാൻ ബൈക്ക് സ്കൂട്ടർ ഒരു സ്കൂട്ടി ഉണ്ട് എനിക്ക് ട്രിവാൻഡ്രത്ത്. അപ്പൊ അതിൽ നടക്കുന്ന സമയത്ത് മഞ്ഞ സ്കൂട്ടിയാണ്, ഓറഞ്ച്. ഞാൻ ഒരു പരസ്യം കണ്ടിട്ട് എന്താണ് സ്കൂട്ടി വാങ്ങിക്കാൻ പരസ്യം കണ്ടു രാവിലെ,
ഞാൻ ചെന്നപ്പോൾ ആ പരസ്യത്തിലിരിക്കണ സ്കൂട്ടി അവിടെ ഇരിക്കണു. അപ്പൊ അതിനോടൊരു അട്രാക്ഷൻ തോന്നിയതുകൊണ്ട് പെട്ടെന്ന് അത് വാങ്ങിച്ചു. അങ്ങനെ ടൈപ്പാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് പക്ഷെ അത് ഇതുവരെ എനിക്ക് ഇഷ്ടമാണ്. ഇപ്പൊ എൻ്റെ ഒരു ഐഡന്റിറ്റിയാണ് ആ സ്കൂട്ടി എവിടെയെങ്കിലും. ആദ്യം ആ കാലത്ത് ആ ഓറഞ്ച് സ്കൂട്ടി എനിക്ക് ഒന്ന് രണ്ട് പേർക്ക് ഞാൻ കണ്ടിട്ടുള്ളു. ഇപ്പൊ കുറെ പേർക്കുണ്ട്. പറഞ്ഞു തന്നത് ഇപ്പൊ തെപ്പ സ്പ്രേ പോലും എന്താണ് ഇതുപോലെയുള്ള എന്ത് സംഭവം ഉണ്ടായാലും നമുക്ക് എന്ത് കാര്യം ഉണ്ടായാലും നമ്മുടെ ഇന്റേണലി നമ്മൾ ബോൾഡ് അല്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അപ്പം നിങ്ങൾ എത്ര സംസാരിക്കാനും നമ്മൾ അവിടെ നമ്മളൊരു പെണ്ണെന്നുള്ളൊരു അഭിമാനം അല്ലെങ്കിൽ ഈ പെണ്ണായതുകൊണ്ട് പേടി ഇവിടെ നമുക്ക് എന്താണ് കുറേ എക്സ്ട്രാ ഫിറ്റിംഗ് ഉണ്ടെന്നുള്ള പേടിച്ചിരുന്നാൽ നടക്കില്ല. നമ്മുടെ ശരീരത്തിൽ നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കണം. നമ്മളൊരു പെണ്ണാണെന്നതിൽ നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് സംസാരിക്കാൻ പറ്റൂ, അഭിപ്രായം പറയാൻ പറ്റൂ, ഒരുത്തം വന്നാൽ എന്താണെന്ന് തിരിച്ചു ചോദിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ അയ്യോ ഞാനൊരു പാവം കുട്ടിയാന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുന്ന അടിമകളെല്ലാം നമുക്ക് ആവശ്യം. വളരെ സത്യസന്ധമായി സംസാരിക്കുന്ന തിരിച്ച് സംസാരിക്കാൻ പറ്റുന്ന കുട്ടികളാണ്. ഇത് പലപ്പോഴും നമ്മുടെ സമൂഹം നമ്മളുടെ കുട്ടികളെ പെൺകുട്ടികളെ അങ്ങനെ മാറ്റി നിർത്തും. വീട്ടിൽ നിന്ന് മുതൽ തുടങ്ങും. ഞാനൊക്കെ ആ ഒരു സമയത്ത് ചെറുപ്പം മുതലേ അത് എനിക്കറിയാം ഞാൻ പെൺകുട്ടിയായി ജനിച്ചത് ഞാൻ തീരുമാനിച്ചിട്ടല്ല. അപ്പോൾ ആ കാര്യത്തിൽ എന്താണ് എൻ്റെ വീട് ഈക്വലി തരണം എന്ന് ഞാൻ വാശി പിടിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ എനിക്കൊരു അഭിപ്രായമുള്ളതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്ത് സംഭവിച്ചാലും എൻ്റെ നേരെ വന്ന് എങ്ങനെ കൈകാര്യം ചെയ്യുന്ന എനിക്കറിയാം. ഇനിയിപ്പം പിന്നെ എനിക്ക് വരാനുള്ളത് എന്തായാലും വഴി തങ്ങില്ല. അതിപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം വീട്ടിൽ ഒളിച്ചിരുന്നാലും എന്താണ് നമ്മളെ കൊല്ലാനുള്ളതാണെങ്കിലും വീഴാനുള്ള തേങ്ങയാണെങ്കിലും തല വന്ന് തന്നെ വീഴും. അപ്പം പിന്നെ എന്തിനാ പേടിക്കുന്നത്? ഇനി മറ്റൊരു കാര്യം, നമ്മള് മലയാളിക്ക് ഇതിനാ സിക്സ് പാക്ക് എന്ന് ഒരു നായകൻ പറയുമ്പോഴത്തേക്ക് കൈയടിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ പെൺകുട്ടികൾ പൊതുവെ ഈ എന്താ സ്ലിം ബ്യൂട്ടി ആയിട്ട് ഇരിക്കണം എന്നൊക്കെ. അങ്ങനെ ഇപ്പം സിനിമകൾ ഇപ്പത്തെ നമ്മള് നടിമാരെയൊക്കെ നോക്കുകയാണെങ്കിൽ അങ്ങനെയുണ്ട്. അപ്പോ അത്തരത്തിൽ എങ്ങനെ ഈ തടി കുറയ്ക്കാൻ അങ്ങനെ എന്തെങ്കിലും എന്താണ് തടി കുറയ്ക്കേണ്ടെന്നൊന്നുമല്ല. പക്ഷെ എനിക്ക് ഒരു എൻ്റെ ഒരു രീതികൾ എന്ന് പറഞ്ഞാൽ ഞാനൊരു സമയത്ത് ഈ ടെൻഷനൊക്കെ കൂടുതൽ എന്ന സമയത്ത് ഞാൻ നന്നായി കഴിച്ചിട്ടുണ്ട്. അത് മുട്ടയാണ് എൻ്റെ ഫേമസ് ആഹാരം. അത് മുട്ടയൊക്കെ ഒരുപാട് കഴിച്ചിട്ടാണ് ഇപ്പല്ല. പണ്ട് ഞാൻ ആൾറെഡി പഠിക്കുമ്പോൾ എൻ്റെ മുട്ട തീറ്റാണ് കേട്ട് ആൾക്കാർ ഞെട്ടിയിട്ടുണ്ട്. കാരണം പക്ഷേ ഈ ടെൻഷൻ പിന്നെ അത് കഴിഞ്ഞിട്ട് കുറഞ്ഞു. പക്ഷെ അങ്ങനെ ഞാൻ പക്ഷേ ടെൻഷൻ അടിക്കും ഒരു സമയത്ത് നമ്മള് അല്ല. ഇപ്പൊ ഞാൻ ഒരെണ്ണമൊക്കെ ആക്കി. പണ്ട് അല്ല അഞ്ച് അഞ്ചിന് മേലിലൊക്കെ വരാറുണ്ട്. പക്ഷെ അഞ്ചെണ്ണം എന്ന് പറയുന്ന പോലും ശരിയല്ല. പക്ഷെ അപ്പൊ ആ ഒരു സമയത്ത് എന്റെ മുട്ട തിറ്റാണ് കുറവ് ഞെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ കിട്ടി കുറെ തടിയുണ്ട് ഇതില്. പക്ഷെ പിന്നെ എനിക്ക് ഒരുപാട് കോഴിയുള്ള ശാപമുണ്ട്. അല്ല ചെറുപ്പം മുതൽ ഞാൻ വീട്ടിലൊക്കെ ആണെങ്കിലും മുട്ട തിറ്റാണ് ആളുന്നു. അപ്പൊ വീട്ടിലും കുറെ കോഴികളൊക്കെ ഉണ്ടാവും, കോഴി വളർത്തലൊക്കെ ഉണ്ടാവും. അപ്പൊ കുറെ കോഴികളുടെ ശാപം ഞാൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ തടി വെച്ചു. പക്ഷെ ഒരു സമയം ഇപ്പൊ ഈ തടി നമ്മള് മൈൻഡ് നമ്മൾ കൺഫ്യൂസ്ഡ് ആയിരിക്കുമ്പോഴേ ഞാൻ അല്ല ഞാൻ ആക്ട്രസ് ആവാനല്ല ഉദ്ദേശിച്ചത്. അപ്പൊ ഒരു സമയത്ത് നല്ല തടി കൂടി. പിന്നെ തടി കൂടിയതുകൊണ്ട് അമ്പൂർവരകത്തിൽ അവരെ വിളിച്ചത്. അവർക്കൊരു ബബ്ലി കുട്ടീനെ വേണമായിരുന്നു. അങ്ങനെ പിന്നെ അത് ഞാൻ തടി കുറയ്ക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും തടി കുറഞ്ഞിട്ടില്ല. ചില എത്ര ശ്രമിച്ചു ഒരു സമയം വരുമ്പോൾ പിന്നെ അത് ബ്രേക്ക് ആവും, എന്തെങ്കിലും ഒരു വർക്ക് വരും, പിന്നെ വീണ്ടും. അപ്പം അങ്ങനെ അങ്ങനെ നിന്നുപോയി. പിന്നെ പക്ഷേ ആ തടി എന്ന് പറയുന്നത് പോലും നമ്മൾക്ക് ഇപ്പോൾ ചിലരുടെ കണ്ണിൽ പണ്ട് തടിയുള്ള ആൾക്കാരായിരുന്നു ബ്യൂട്ടി. പക്ഷെ നമ്മുടെ മലയാളീസിന് എത്ര തടി കുറച്ചാലും എന്താണ് കുറയാത്ത ടൈപ്പ് കുറെ ഭാഗങ്ങളുണ്ട് കയ്യ്. അപ്പൊ പിന്നെ തടി കുറയണം എന്നും ആഗ്രഹമുണ്ട്. കാരണം എന്താ വെച്ചാൽ ചില ഡ്രസ്സുകളൊക്കെ നമുക്ക് ചില സമയത്ത് ഇടാൻ പറ്റില്ല. പക്ഷെ ഒരു എന്താണ് എന്നാൽ തടി കുറഞ്ഞ് എല്ല് പോലെ ആയാലും എനിക്ക് അങ്ങനത്തെ ആൾക്കാരെ കാണുമ്പോഴും ഇപ്പം ആക്ടിങ്ങിലാണെങ്കിൽ സമയത്ത് കുറച്ച് കവളൊക്കെ ഉള്ള നല്ലതാണ്. കാരണം നമ്മൾ ചെയ്യുന്ന എക്സ്പ്രഷൻസിനൊക്കെ കുറച്ചും കൂടി ഇപ്പം മോഹൻലാലിനെ കണ്ടിട്ടില്ലേ കുറച്ച് കവളൊക്കെ ഉണ്ട്. നമ്മൾ നല്ല രസമുള്ള ആള് ചെയ്യുമ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ഒട്ടി മുഖമുള്ള ഒരാളാണെങ്കിൽ ആ ഫേസിൻ്റെ എക്സ്പ്രഷൻ നമുക്ക് കൃത്യമായി കിട്ടില്ല. കിട്ടില്ല എന്നല്ല, അയാൾ അത്രയും കണ്ണുകൊണ്ടൊക്കെ പണിയെടുക്കണം. നല്ല ആക്ടേഴ്സ് ഉണ്ട് ഇടയിൽ, നല്ല കേട്ടോ. പക്ഷെ എൻ്റെ ഇഷ്ടത്തിൽ എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടം ഒരുപാട് മെലിഞ്ഞു കൊട്ടുന്നതിനേക്കാളും ഒരു കുറച്ചൊക്കെ മാംസം ബോഡിയിൽ ഉണ്ടാവുന്നതാണ് എനിക്കിഷ്ടം. മാത്രമല്ല അതിനെ ഒരു വൾഗറാക്കരുതെന്നൊരു ഇതുണ്ട് എനിക്ക്. കാരണം ഒരു സമയത്ത് ഞാൻ നല്ല തടിയാണ്, ഇപ്പം പിന്നെയും കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ കുറയ്ക്കുമായിരിക്കും. പക്ഷെ ഞാൻ എൻ്റെ ശരീരവുമായിട്ടുള്ള ഒരു മൽപ്പിടുത്തത്തില്ല ഫുഡുമായിട്ട്. കാരണം ഫുഡിനെ പട്ടിണി കയറുന്ന് വല്ലാതാക്കി കുറയ്ക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷെ അതിനോടുള്ള നമ്മുടെ ഇഷ്ടവും അതിനെ കൺട്രോൾ ചെയ്യാനുള്ള കപ്പാസിറ്റിയും വളർത്തുക. ഇപ്പോൾ ഒരു ഫുഡ് കാണുമ്പോൾ അങ്ങോട്ട് ഓടിച്ചാടി പോകാനിരിക്കാനുള്ള ആ മൈൻഡിനെ കട്ടാക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ഒരു ഒരു അതിനോടുള്ള ഇഷ്ടം കുറയ്ക്കുക, ഇഷ്ടമല്ല അതിനോടുള്ള അട്രാക്ഷൻ കുറയ്ക്കുക. ആക്രാന്ത ഇല്ല ഇപ്പൊ. പക്ഷെ അത് കുറച്ച് കുറച്ചുകൊണ്ട് മെന്റലി നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കാം.
അപ്പം ഞാൻ സമയപരിമിതി പോലെ രണ്ട് ചോദ്യങ്ങൾ ഒരുമിച്ച് ചോദിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. നായികയായിട്ട് തമിഴ് സിനിമയൊക്കെ വരുന്നുണ്ടെന്ന് കേട്ടിരുന്നു, അതുപോലെ സംവിധായികയാവാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോയത്. അപ്പോൾ സംവിധാനത്തിലേക്ക് ഉടനെ എങ്ങനെ കടക്കുന്നുണ്ടോ? വരാൻ പോകുന്ന സിനിമകൾ ഏതൊക്കെയാണെന്ന് കൂടെ പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. ഞാൻ രണ്ട് പടം ഇതിനിടയിൽ ഞാൻ ഫോൺ നമ്പറൊക്കെ മാറ്റിയ സമയത്ത് എൻ്റെ ഒരു നാടകത്തിൻ്റെ ട്രെയിലർ കണ്ടിട്ട് ഒരു പടം വന്നു, അതിൽ അഭിനയിച്ചിട്ട് അതിൻ്റെ അഭിനയം കണ്ടിട്ട് അതിൽ തന്നെ അഭിനയിച്ച ഒരു ഡയറക്ടറുണ്ട്, ആളുടെ അസോസിയേറ്റിൻ്റെ പടത്തിലേക്ക് എന്നെ കാസ്റ്റ് ചെയ്തു. അങ്ങനെ രണ്ട് പടം ഞാൻ ചെയ്തു. അത് എന്താണ് പറയുക, നമ്മൾ പറയല്ലേ അത് റിലീസാവാനായിട്ട് കുറച്ച് പ്രശ്നമുണ്ട്, പക്ഷെ അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു ഇലക്ഷനൊക്കെ കഴിഞ്ഞതിൻ്റെ കുറച്ച് ക്ഷീണത്തിലായിരുന്നു, ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പ്രോസസ്സായിരിക്കുന്നുണ്ട്, റിലീസാവുമായിരിക്കും. എന്താണ്, ഞാനിപ്പോൾ അങ്ങനെ ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാറില്ല. ചിലപ്പോൾ ചിലത് ബ്ലോക്കാവും, ചിലത് നമുക്ക് റൈറ്റ് ടൈമിൽ വരാനുള്ളതൊക്കെ വരും. പിന്നെ ഡയറക്ഷൻ്റെ കാര്യം ചോദിച്ചതും ചിലപ്പോൾ സർപ്രൈസ് ഉണ്ടാവും, ഇപ്പം പറയാൻ പറ്റില്ല. അതായത് ഇപ്പം പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ നമ്മൾ നടന്നില്ലെങ്കിലോ, കാരണം അങ്ങനെ ഇപ്പം എനിക്ക് ഒരുപാട് അനുഭവം, എനിക്ക് ഒരുപാട് വലിയ ഓഫേഴ്സ് വന്നിട്ടുണ്ട്, അത് തൊട്ട് മുമ്പ് തട്ടിപ്പോയിട്ടുണ്ട്. അത് അപ്പോൾ എനിക്ക് ഇതൊന്നും ഞാൻ എൻ്റെ പ്രശ്നം കൊണ്ട് തട്ടിപ്പോയതല്ല, അവരുടെ പ്രശ്നം കൊണ്ട് തട്ടിപ്പോയതല്ല. അപ്പം ഞാനിപ്പോൾ വിശ്വസിക്കുന്നത് നമുക്ക് വരാനുള്ളത് നമുക്ക് വരും. നമ്മൾ എത്ര അതിൻ്റെ പിന്നാലെ ഓടിപ്പാഞ്ഞ് നടന്നാലും ചിലപ്പോൾ നമ്മളെ വഴി തെറ്റിക്കും, പക്ഷേ നമ്മളെ കൃത്യമായിട്ട് കൊണ്ടുപോയി അവിടെ എത്തിക്കില്ല, നമ്മൾ വഴി തിരിച്ചുവിടും. അപ്പൊ നമുക്ക് വരാനുള്ള സാധനങ്ങൾ കൃത്യമായിട്ട് ഇനി എവിടെ പോയി വിളിച്ചാലും നമ്മുടെ നേരെ തന്നെ വരും. അപ്പൊ ആ സമയം വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യാന്നല്ല, എന്റെ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. അത് സിനിമ എന്നെ നമ്മൾ പോയി അന്വേഷിച്ചേണ്ടി വരും, നമ്മളെ തേടി വരും. നമ്മളറിയാവുന്നവർക്ക് ഓക്കെ ഈ കുട്ടി ഇങ്ങനെ ഫിറ്റ് ആണ് എന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ അടുത്തേക്ക് വരും. തീർച്ചയായും. അപ്പൊ എന്തായാലും അത് വേഗം നേരെ വഴിയിൽ തന്നെ കൊണ്ട് എത്തിക്കട്ടെ. സർപ്രൈസ് ഉടനെ തന്നെ ഉണ്ടാവും, വായിച്ചറിയാം എന്നൊക്കെ വിശ്വസിക്കുന്നു. ഇനി ആ നടന്നാൽ സർപ്രൈസ് കിട്ടും, ഇല്ലെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. അതായത് നമ്മ ഇത് കാലം നമുക്കൊന്നും പറയാൻ പറ്റാതെ എന്റെ കയ്യിലല്ലേ തോന്നും. തീർച്ചയായും. അപ്പൊ എന്തായാലും ഇത്രയും സമയം സംസാരിച്ചതിന് ഒരുപാട് നന്ദി. അതോടൊപ്പം എല്ലാവിധ ആശംസകളും. താങ്ക് യു.